ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹാൻഡ് ജാഷ് ക്യാവോസ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഴുതാര വർഗ്ഗത്തെ പറ്റിയിട്ടാണ്. ശരിക്കും അവരുടെ പേരെന്ന് പറഞ്ഞാൽ ആമസോണിയൻ സെൻറ്റിപീഡ് എന്നാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രൂപത്തിലും നിറത്തിലും സാധാരണ പഴുതാരകളെപ്പോലെ തന്നെ കാണപ്പെടുന്ന, എന്നാൽ വലിപ്പത്തിലും വിഷവീര്യത്തിലും സാധാരണ പഴുതാരകളിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്ന ആമസോണിയൻ സെൻറ്റിപീഡ് അഥവാ പെറുവിയൻ സെൻറ്റിപീഡ് എന്നറിയപ്പെടുന്ന പഴുതാരകളാണ് ലോകത്തെ ഏറ്റവും വലിയ പഴുതാര വർഗ്ഗം. സാധാരണ പഴുതാരകളുടെ വലിപ്പം ശരാശരി 3 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ആമസോണിയൻ സെൻറ്റിപീഡിൻ്റെ വലിപ്പം ഏതാണ്ട് 30 സെൻറ്റിമീറ്റർ വരും. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ചിലന്തി ഇനമായ തരാന്തലുകളാണ് പ്രാണികൾ, ചെറുപക്ഷികൾ, ചില ഇനം പാമ്പുകൾ, തവള, പല്ലി, എലി തുടങ്ങിയവയെ എല്ലാം ഭക്ഷണമാക്കുന്ന മാംസാഹാരിയായ ആമസോണിയൻ സെൻറ്റിപീഡുകളുടെ പ്രധാന ആഹാരം. പ്രധാനമായും മണ്ണിലും ഉണങ്ങിയ മരത്തടികളിലും കാണപ്പെടുന്ന വിഷവീര്യത്താൽ സാധാരണ പഴുതാരകളേക്കാൾ അപകടകാരികളായ ഇവയ്ക്ക് ഒരു മനുഷ്യൻ്റെ ജീവനെ തന്നെ അപകടത്തിലാക്കാൻ തക്ക വിഷം മനുഷ്യ ശരീരത്തിലേക്ക് കുത്തിവെക്കാൻ ആകും. വലുപ്പമില്ലെങ്കിലും വിഷവീര്യത്താൽ ആരെയും ഭയപ്പെടുത്താൻ പോന്ന ഇഴജന്തുക്കളായ സാധാരണ പഴുതാരകൾ കടിച്ചാൽ ഉണ്ടാകുന്ന നീറ്റലും വേദനയും മുതിർന്നവർക്ക് പോലും സഹിക്കാനാവുന്നതിലും മുകളിലാണ്. ശത്രുവിൻ്റെയോ ഇരയുടെയോ ദേഹത്ത് ഇഴഞ്ഞു കയറിയ ശേഷം ശരീരത്തിൻ്റെ മുൻവശത്തുള്ള ഫോർസിപ്യൂൾസ് എന്ന് അറിയപ്പെടുന്ന കൊമ്പുകൾ ഉപയോഗിച്ച് അവയുടെ ദേഹത്ത് വിഷം കുത്തിവെക്കുന്നതാണ് അതീവ ആക്രമണകാരികളായ ഈ പഴുതാരകളുടെ രീതി. സാധാരണഗതിയിൽ ഇവയുടെ കുത്തേറ്റാൽ അസിറ്റോകോളിൻ, ഹിസ്റ്റാമിൻ, സെറാട്ടോണിൻ എന്നിവ അടങ്ങിയ വിഷം ശരീരത്തിൽ വ്യാപിച്ച് ചെറിയ മൃഗങ്ങളെല്ലാം തന്നെ വൈകാതെ മരണപ്പെടും. ഇവയുടെ കടിയേൽക്കുന്ന മനുഷ്യർക്ക് ജീവാപായം സംഭവിക്കാറില്ലെങ്കിലും ഇവ കുത്തിവെക്കുന്ന വിഷം ഇതിനു പോന്നതാണെങ്കിൽ കൂടി കഠിനവേദനയും കടുത്ത നീരും വലിയ നീറ്റലുമാണ് അനുഭവപ്പെടുക. പെറുവിൽ മാത്രം കാണപ്പെടുന്ന ഇവയെ ലോകത്തെ പല രാജ്യങ്ങളിലും ഓമനിച്ചു വളർത്താറുള്ളതിനാൽ രാജ്യാന്തര വിപണിയിൽ ഏകദേശം $300 വരെയാണ് ഈ പഴുതാരകളുടെ വില. വംശനാശ ഭീഷണിയോ മറ്റു പ്രതിസന്ധികളോ നിലവിൽ നേരിടാത്ത ഈ പഴുതാരകളെ സ്വാഭാവിക ജൈവ വ്യവസ്ഥയിൽ ധാരാളമായി കാണപ്പെടുന്നുണ്ട് എന്നതിനാൽ രാജ്യാന്തര തലത്തിലുള്ള വിൽപ്പനയ്ക്കും മറ്റും നിലവിൽ നിയന്ത്രണങ്ങളുമില്ല. മറ്റു പല ജീവികളെയും പോലെ ചൈന ഉൾപ്പെടെയുള്ള തെക്കുകിഴക്കേ ഏഷ്യൻ രാജ്യങ്ങളിലേക്കാണ് വളർത്തുജീവികളായി ഇവയെ ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളിലൂടെ ഞങ്ങളെ അറിയിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും.